ഫ്രണ്ട്സ് എല്ലാവർക്കും യൂട്യൂബ് മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നോക്കാൻ വെച്ചാൽ ഗ്ലൂ ഗൺ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ വലിയ കാര്യങ്ങളൊന്നും ചിലവ് വരുന്നില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ പോയാലും അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അപ്പുറത്തായിട്ട് കുഞ്ഞു ബെല്ലൈക്കൺ വരും. ആ ബെല്ലൈക്കൺ ഓൾ എന്നിൽ ഇടുക. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നേരെ വീഡിയോ ആയിട്ട് ആയാലോ. നമുക്കിത് ചെയ്ത് നോക്കാനായിട്ട് വേണ്ടത് സോൾഡറാനാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സോൾഡറാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ അലുമിനിയത്തിൻ്റെ ടിന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തുള്ള നമ്മൾ പെപ്സിയുടെ ടിന്നാണ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അലുമിനിയം ടിന്നിൻ്റെ ഈ മുകൾ ഭാഗവും അടിഭാഗമൊക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഞാനതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കണം. എന്തിനാ വെച്ചാൽ നമുക്കൊരു ചതുരാകൃതിയിൽ കിട്ടാനും വേണ്ടി കണ്ടാണ്. അത് നമുക്ക് ചതുരാകൃതിയിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനതിപ്പോൾ ഏകദേശം ഒരു ചതുരത്തിൻ്റെ ആകൃതിയിലായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു കോണാകൃതിയിലായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് മടക്കിയെടുക്കാം. ഞാനതിപ്പോൾ ഒരു കോണാകൃതിയിൽ മടക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതേ നമ്മളെ ഗ്ലൂ ഗണ്ണിലെ സ്റ്റിക്ക് ഇതിലോട്ടൊന്ന് കടത്തി നോക്കാം. നല്ല രീതിയിൽ പോകുന്നുണ്ടോ പോകുന്നില്ല എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗം വിട്ടു പോരാതിരിക്കാനും വേണ്ടിയാണ്ടേ നമ്മൾ സോൾഡറിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കെട്ടുകമ്പി വെച്ചുകൊണ്ട് കെട്ടി കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെ വെക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ കെട്ടുകമ്പി വെച്ചുകൊണ്ട് കെട്ടി കൊടുക്കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയാണ് കെട്ടുകമ്പി വെച്ചുകൊണ്ട് കെട്ടി കൊടുക്കുന്നത്. ഞാനിപ്പോൾ നല്ല രീതിയിൽ തന്നെ കെട്ടി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതോട് കൂടി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ സോൾഡർ കുറേ നേരം ഇപ്പോൾ ചൂടാക്കാൻ വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ സോൾഡർ കുറേ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിലോട്ടായിട്ട് നമുക്ക് നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഒന്ന് കടത്തി വിട്ട് നോക്കാം. ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ ഫ്രണ്ട്സ്, നമ്മുടെ ഗ്ലൂ ഗണ്ണ് ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണല്ല കേട്ടോ, ഇത് ഗ്ലൂ ഗണ്ണ് എന്ന് പറയാൻ പറ്റില്ല. ഗ്ലൂ ഗണ്ണ് പറഞ്ഞാൽ തോക്കാണല്ലോ, അത് തോക്കെന്നായിട്ട് പറയാൻ പറ്റില്ല. കണ്ടോ അപ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട് കണ്ടോ. ബാക്കിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ മുന്നിൽ കൂടി ഇങ്ങനെ വരുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കണ്ടോ. ബാക്കിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒട്ടിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്കെയിലും പിന്നെ 3 LED എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 LED നമുക്ക് സ്കെയിലോട്ടൊന്ന് ഒട്ടിച്ച് നോക്കാം. അപ്പോൾ ഒട്ടിക്കുന്നത് എങ്ങനെ വെച്ചാൽ നമ്മുടെ ഈ ഇതിലോട്ടായിട്ട് നമ്മുടെ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് പുറകിട്ട് ഇങ്ങനെ ഒരു വിരലോട് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി. മുന്നോട്ട് ഇങ്ങനെ തള്ളി കൊടുത്താൽ അതിലോട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ കുറച്ച് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. നമുക്ക് ഇനി നമ്മളെ സ്കെയിലോട്ട് തൊട്ടിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ ഇതിലോട്ടായിട്ട് LED ബൾബിലോട്ടായിട്ട് ഗ്ലൂ ആക്കാം. അപ്പോൾ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഇവിടോട്ടായിട്ട് ഗ്ലൂ ആക്കാം. വേണ്ട ഒട്ടിക്കാൻ പറ്റുന്നുണ്ട്. മൂന്നാമത്തെ ഒട്ടിക്കാം. അപ്പോൾ കണ്ടോ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒട്ടിക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഗ്ലൂ ഗണ്ണ് ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി കേട്ടോ. മുന്നിലൂടെ വരുന്നതാണ് കണ്ടോ. വേഗം തള്ളി കൊടുക്കുന്നതിനനുസരിച്ച്
മുന്നിലൂടെ വരുന്നതാണ്. അപ്പോൾ നല്ല ഫാസ്റ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയായി നിൽക്കുക, അങ്ങനെ ഒത്തുമില്ല. അവൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളി കൊടുക്കുന്നതിനനുസരിച്ച് മുന്നിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണാൻ നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ.